Hi students, today we are going to discuss about static rotor resistance control of induction motors. Okay. Appo innathu nammala topic of discussion ennu parayanengil engane namukku static rotor resistance control of induction motors employ cheyam adinte speed torque characteristics derivations okke padikkanam in the alternate arrangement for reducing the power requirement of diodes and switches ithrayum karyangalana ee presentation kondu nammal padikkan uddeshichittullu okay seri appo aadinenne namukku oru engane ayirunnu rotor appo namukku arayam rotor resistance vary cheythu kaniyal namukku slip ring induction motorinte speed ne endiyan pattum control cheyan pattum. Okay, so other simple or primitive method of speed control of slip ring induction motor iron. Okay, here method namukku employ cheyan pattilla squirrel cage induction motor il employ cheyan pattilla adinte reason endana because namukku external resistance add cheyanulla provision evade illa squirrel cage induction motor il illa. Okay, appo ee kaanichittullathu endha nu vacha nammude oru സിമ്പിളും ഒരു പ്രിമിറ്റീവ് മെത്തേഡ് ഓഫ് സ്പീഡ് കൺട്രോൾ ഓഫ് സ്ലിപ്പ് റിംഗ് ഇൻഡക്ഷൻ മോട്ടോർ ബൈ നമ്മൾ എന്താ ചെയ്യണേ മെക്കാനിക്കലി വാരിയിങ് ദി റെസിസ്റ്റൻസ്. ഈ റെസിസ്റ്റൻസിനെ നമ്മൾ എങ്ങനെയാണ് വാരി ചെയ്യുന്നത്? മെക്കാനിക്കലി വാരി ചെയ്യുന്ന ഒരു മെത്തേഡാണ് ആ ഫിഗറിൽ നമ്മൾ കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അതിന് അസോസിയേറ്റഡ് ആയിട്ടുള്ള സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്സ് താഴെ കാണിച്ചിട്ടുണ്ട്. എന്താണ് ഈ സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്? ഇത് നമ്മുടെ റേറ്റഡ് ടോർക്ക് ആണ്. ഓക്കെ, ദിസ് ഇസ് അവർ റേറ്റഡ് ടോർക്ക്. ഇത് നമ്മുടെ മാക്സിമം ടോർക്ക് ആണ്. മാക്സിമം ടോർക്ക് ഒരു കോൺസ്റ്റന്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കാര്യം ആലോചിക്കുക, ഇതാണ് റെസിസ്റ്റൻസ് ആർ വൺ ഈക്വൽ ടു സീറോയിലുള്ള സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്സ്. ഈ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് റെസിസ്റ്റൻസ് ആർ വൺ ഈക്വൽ ടു സീറോയിലുള്ള സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്സ്. ഇത് സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്സ് ആൻഡ് റെസിസ്റ്റൻസ് ആർ ടു വിച്ച് ഇസ് ഗ്രേറ്റർ ദാൻ ആർ വൺ. ഇത് ആർ ടുവിനേക്കാളും വലുതായിട്ടുള്ള റെസിസ്റ്റൻസ് ആർ ത്രീയുടെ സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്സ്. ഇത് റെസിസ്റ്റൻസ് ആർ ഫോർ വിച്ച് ഇസ് ഗ്രേറ്റർ ദാൻ ആർ ത്രീയുടെ സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്സ്. ഓക്കെ, അപ്പം നമുക്ക് ഈ സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് എന്താണ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത്? ഓക്കെ, നമുക്കറിയാം ഇവിടെയാണ് സ്റ്റാർട്ടിംഗ്, സ്റ്റാർട്ടിംഗിലെ സ്ലിപ്പ് ഈക്വൽ ടു വണ്ണ്, ഇവിടെ റണ്ണിംഗ് മാക്സ് സിംഗിൾ സ്പീഡ് അപ്പോൾ സ്ലിപ്പ് ഈക്വൽ ടു എന്താണ് വരിക? സീറോ ആണ് വരിക. അതായത് സ്പീഡ് ഇവിടെയാണ് സീറോ, സ്പീഡ് ഇവിടെ എത്തുമ്പോൾ എന്താണ്? സിംഗിൾ സ്പീഡ് അല്ലെങ്കിൽ മാക്സിമം വാല്യൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പീഡ് ടോർക്ക് കർവിൽ നിന്ന് നമുക്ക് എന്ത് ഇൻഫർ ചെയ്യാൻ പറ്റും? നമുക്ക് ഒരു കാര്യം പറയാം, അതായത് എക്സ്റ്റേണൽ റെസിസ്റ്റൻസ് ആർ വൺ ഈക്വൽ ടു സീറോ ആണെങ്കിൽ അതായത് നമ്മുടെ സ്ലിപ്പ് റിംഗ്സ് ഷോർട്ടഡ് ആണെങ്കിൽ നമ്മുടെ ടോർക്ക് സ്ലിപ്പ് കർവ് ഓഫ് ദ മെഷീൻ വിൽ ഗിവ് എ പോയിന്റ് ദാറ്റ് ഈസ് കറസ്പോണ്ടിങ് ടു പോയിന്റ് എ അറ്റ് ദ റേറ്റഡ് ടോർക്ക്. ഓക്കെ, എ എന്നുള്ള ഒരു പോയിന്റ് ആയിരിക്കും റേറ്റഡ് ടോർക്കിൽ ഉണ്ടാവുക. ഓക്കെ, ഇനി ഞാൻ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ കർവ് എന്താവും? ബിക്കംസ് ഫ്ലാറ്റർ, ഫ്ലാറ്റർ ആയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഫ്ലാറ്റർ ആയിട്ട് വരും. ഓക്കെ, ഫ്ലാറ്റർ ഗിവിംഗ് ലെസ് സ്പീഡ്, അതായത് ഇപ്പോഴത്തെ റേറ്റഡ് ടോർക്കിന്റെ ഓപ്പറേറ്റിംഗ് പോയിന്റ് ഏതാണ്? ബി ആണ്. ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്പീഡ് എത്രയാണ്? ഇതായിരിക്കും ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്പീഡ്. പക്ഷേ ഈ സ്പീഡ് എന്താണ്? ഈ സ്പീഡ് ഈ ഒരു പോയിന്റിലുള്ള സ്പീഡിനേക്കാളും എന്താണ്? കുറവാണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? റെസിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ച് കർവ് കൂടുതൽ കൂടുതൽ ഫ്ലാറ്റർ ആവും. ഇനി റെസിസ്റ്റൻസ് ആർ ഫോറിൽ എത്തുന്ന സമയത്ത് അതിന്റെ സ്പീഡ് ഏകദേശം എത്രയായി? ഈക്വൽ ടു സീറോന് അടുത്ത് കിടക്കുന്ന ഒരു വാല്യൂ ആയിട്ട് അത് മാറി. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം പറയാം ഇവിടെ, എന്താണ്? റെസിസ്റ്റൻസ് നമ്മൾ കൂട്ടുന്നതിനനുസരിച്ച് സ്പീഡ് എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ, പക്ഷെ നിങ്ങൾ നോക്കുക, ഇവിടെ ഉള്ള ഈ ഒരു പോയിന്റിന്റെ പ്രത്യേകത എന്താണ്? ഇതാണ് സ്റ്റാർട്ടിംഗ് ടോർക്ക്. ഓക്കെ, അപ്പോൾ റെസിസ്റ്റൻസ് ആർ വൺ ഈക്വൽ ടു സീറോ ആവുന്ന സമയത്തുള്ള സ്റ്റാർട്ടിംഗ് ടോർക്ക് ഇത്രയാണ്. റെസിസ്റ്റൻസ് ആർ വണ്ണേക്കാളും വലുതാവുന്ന സമയത്തുള്ള സ്റ്റാർട്ടിംഗ് ടോർക്ക് എത്രയാണ്? ഇത്രയാണ്. അതായത് റെസിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് സ്റ്റാർട്ടിംഗ് ടോർക്കിന് എന്ത് ചെയ്യാൻ പറ്റും? ഇംപ്രൂവ് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് നമ്മൾ പണ്ട് യൂസ് ചെയ്തിരുന്ന മെത്തേഡാണ്. ഇനി നമുക്കിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടുത്ത മെത്തേഡ് ഏതാണ്? ഓക്കെ, അത് ഒരു മെക്കാനിക്കലി വാരി ചെയ്യുന്ന ഒരു മെത്തേഡായിരുന്നു നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ളത്. നമ്മൾ പക്ഷേ ഇപ്പൊ യൂസ് ചെയ്യുന്നത് എന്താണ്? ഇൻസ്റ്റെഡ് ഓഫ് മെക്കാനിക്കലി വാരിയിങ് ദ റെസിസ്റ്റൻസ്, ദ ഇക്വലന്റ് റെസിസ്റ്റൻസ് ഇൻ ദ റോട്ടർ സർക്യൂട്ട് ക്യാൻ ബി വാരിഡ് ബൈ യൂസിങ് എ ഡയോഡ് ബ്രിഡ്ജ് റെക്ടിഫയർ ചോപ്പർ ആസ് ഷോൺ ഇൻ ദിസ് ഫിഗർ. ഓക്കെ, ഒരു ഡയോഡ് ബ്രിഡ്ജ് റെക്ടിഫയറും ഒരു ചോപ്പറും, ചോപ്പർ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? ഒരു സ്വിച്ചും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നേരത്തെ പോലെ എന്ത് ചെയ്യാൻ പറ്റും? എക്സ്റ്റേണൽ റെസിസ്റ്റൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കിയേ, നമ്മളിവിടെ സ്റ്റാറ്റർ ഉണ്ട്. ഓക്കെ, സ്റ്റാറ്ററിൽ നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്? ഇൻഡക്ഷൻ മോട്ടറിന്റെ ത്രീ ഫേസ് സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഉള്ളിലുള്ള സർക്കിൾ ആണ് എന്തിനു ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഉള്ളിലുള്ള സർക്കിൾ ആണ് റോട്ടർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. റോട്ടർ നേരത്തെ നമ്മൾ എക്സ്റ്റേണൽ റെസിസ്റ്റൻസ് ആയിട്ട് ഡയറക്റ്റ് കണക്റ്റഡ് ആയിരുന്നു. എന്നിട്ട് നമുക്ക് മെക്കാനിക്കൽ വേരിയേഷൻ ഓഫ് റോട്ടർ റെസിസ്റ്റൻസ് വെച്ചിട്ടാണ് സ്പീഡിനെ കൺട്രോൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? അതിന് ഒരു ഡയോഡ് ബ്രിഡ്ജ് റെക്ടിഫയർ കൂടെ പാസ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഈ ഡയോഡ് ബ്രിഡ്ജ് റെക്ടിഫയർ എന്ത് ചെയ്യും? ഈ എ സിനെ ഇവിടേക്ക് എന്താക്കി കൺവേർട്ട് ചെയ്യും? ഡി സി ആയിട്ട് കൺവേർട്ട് ചെയ്യും. ഈ ഇൻഡക്ടർ എന്ത് ചെയ്യും? ആ ഡി സിയിലെ റിപ്പിൾസിനെ എന്ത് ചെയ്യും? വീണ്ടും കുറയ്ക്കും. ഓക്കെ, ഇനി ഈ സ്വിച്ച് ഓൺ ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഈ റെസിസ്റ്റൻസിന്റെ വാല്യൂ എന്തായിരിക്കും ഇവിടെ വരിക? സീറോ. പക്ഷേ സ്വിച്ചിന്റെ ഓഫ് കണ്ടീഷനിൽ എന്താ സംഭവിക്കുക? നമ്മുടെ ഈ ഡയോഡ് ബ്രിഡ്ജിന്റെ ഔട്ട്പുട്ടിൽ നമുക്ക് എന്ത് വരും? ഈ മൊത്തത്തിലുള്ള റെസിസ്റ്റൻസ് ആർ എന്താവും? ഇൻക്ലൂഡ് ആവും. ഓക്കെ, അപ്പോ ഈ റെസിസ്റ്റൻസ് ആർ എപ്പോഴാണ് ഇൻക്ലൂഡ് ആവുക? ഈ സ്വിച്ച് ഓഫ് ആവുന്ന സമയത്ത് റെസിസ്റ്റൻസ് ആർ ഇൻക്ലൂഡ് ആവും. സ്വിച്ച് ഓൺ ആക്കുന്ന സമയത്ത് റെസിസ്റ്റൻസ് ആർ എന്തായിരിക്കും വരുക? സീറോ ആയിരിക്കും വരുക. ഓക്കെ, അപ്പൊ നമുക്ക് ഈ എഫക്റ്റീവ് വാല്യൂ, ഈ ഇതാണ് പോയിന്റ് എ, ഈ പോയിന്റ് താഴെയുള്ള പോയിന്റ് ആണ് നമ്മുടെ പോയിന്റ് ബി കേട്ടോ. ഇത് മാറി കട്ടായി പോയതാണ്. ഓക്കെ, അപ്പൊ ഈ എയുടെയും ബിയുടെയും ഇടയ്ക്കുള്ള റെസിസ്റ്റൻസിന്റെ എഫക്റ്റീവ് വാല്യൂവിനെ എനിക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം? ഓക്കെ, ആർ എ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് അതിന്റെ ആവറേജ് വാല്യൂ എടുക്കാം, 1/ടോട്ടൽ ടൈം ടി. ഓക്കെ, നമുക്ക് എപ്പോഴാണ് റെസിസ്റ്റൻസ് ഇൻക്ലൂഡ് ആവുന്നത്? സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത് ഇവിടെ മുതൽ എവിടെ വരെയാണ്? സീറോ മുതൽ ടി ഓഫ് വരെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു, ആർ ഡി ടി. അപ്പൊ നമുക്ക് എന്താ വരുക? ആർ ഇൻറ്റു ടി ഓഫ് ഡിവൈഡഡ് ബൈ ടി അല്ലെ. ഇപ്പൊ ടി ഓഫ് പ്ലസ് ടി ഓൺ ആണ് ടോട്ടൽ ടൈം പീരീഡ് ടി. അപ്പൊ നമുക്ക് ടി ഓഫിന് എന്ത് എഴുതാം? ക്യാപിറ്റൽ ടി മൈനസ് ടി ഓൺ. അപ്പൊ നമ്മളിത് ഓൾറെഡി ഡിറൈവ് ചെയ്തിട്ടുള്ളതാണ് ഡൈനാമിക് ബ്രേക്കിംഗ് ഓഫ് ചോപ്പേഴ്സ് പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും തന്നെ നോക്കുക. നിങ്ങൾ ടി ബൈ ടി എന്തായി? 1. ടി ഓൺ ബൈ ടി എന്തായി? ഡെൽറ്റ. അപ്പോ ആർ എ ബി, അതായത് റെസിസ്റ്റൻസ് അക്രോസ് പോയിന്റ് എ ആൻഡ് ബി ഈക്വൽ ടു എന്തായി? ആർ ഇൻറ്റു 1 - ഡെൽറ്റ. അപ്പൊ ഡെൽറ്റ എന്ന് പറയാൻ എന്താണ്? ഓൺ ഓഫ് ഓഫ് എ സ്വിച്ച് നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ, അതായത് ഡ്യൂട്ടി റേഷ്യോ ഓഫ് ദ സ്വിച്ച് നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് കൺട്രോൾ ചെയ്യാൻ പറ്റും? നമ്മുടെ റോട്ടർ സൈഡിലുള്ള റെസിസ്റ്റൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. റോട്ടർ റെസിസ്റ്റൻസിനെ കൺട്രോൾ ചെയ്താൽ നമുക്ക് ആരെ കൺട്രോൾ ചെയ്യാൻ പറ്റും? സ്പീഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? സ്റ്റാറ്റിക് റോട്ടർ റെസിസ്റ്റൻസ് കൺട്രോൾ എന്ന് പറയാൻ കാരണം എന്താണ്? ഇവിടെ നമ്മൾ സ്റ്റാറ്റിക് ആയിട്ട് ഒരു സ്വിച്ച് വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്, അല്ലാണ്ട് എന്തല്ല, റെസിസ്റ്റൻസിൽ നമ്മൾ മെക്കാനിക്കലി വാരി ചെയ്യുന്നതല്ല. അതിനെക്കൊണ്ടാണ് നമ്മൾ ഇതിന് എന്ത് പറയുന്നത്? സ്റ്റാറ്റിക് റോട്ടർ റെസിസ്റ്റൻസ് കൺട്രോൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ സ്വിച്ചിന്റെ ഓണിനും ഓഫിനും അനുസരിച്ച് നമ്മൾ ഈ ഇഫക്റ്റീവ് റെസിസ്റ്റൻസിനെ നമ്മൾ എന്ത് ചെയ്യാണ്? കൺട്രോൾ ചെയ്യാണ്. റെസിസ്റ്റൻസ് വാരി ചെയ്യുന്ന സമയത്ത് ആരും വാരി ചെയ്യും, സ്പീഡും വാരി ചെയ്യും. സോ ദിസ് ഇസ് എ മെത്തേഡ് ഓഫ് സ്പീഡ് കൺട്രോൾ ഓഫ് സ്ലിപ്പ് റിംഗ് ഇൻഡക്ഷൻ മോട്ടർ. ഓക്കെ, ശരി. അപ്പോ നമ്മൾ ഇതിന്റെ ഈ ഒരു മെത്തേഡിന്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു നമുക്ക് ഇവിടെ നോക്കിയാൽ നമ്മൾ ഈ ഈ സൈഡിൽ റോട്ടറിന്റെ സൈഡിൽ വരുന്ന റെസിസ്റ്റൻസിൽ വരുന്ന പവർ എന്തായിരിക്കും? സ്ലിപ്പ് പവർ ആയിരിക്കും. അതായത് എസ് ഇൻറ്റു പി ജി, എസ് ഇൻറ്റു എയർ ഗ്യാപ്പ് പവർ ആണ് ഇവിടെ വരിക. എസ് ഇൻറ്റു എയർ ഗ്യാപ്പ് പവർ, അതെങ്ങനെയാണ്? നമ്മൾ ഓൾറെഡി നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് എയർ റോട്ടറിൽ ഉണ്ടാകുന്ന കോപ്പർ ലോസ് എന്ന് പറഞ്ഞാൽ എസ് ഇൻറ്റു റോട്ടർ ഇൻപുട്ട്. എന്താണ് റോട്ടർ ഇൻപുട്ട്? എയർ ഗ്യാപ്പ് പവർ. അപ്പൊ ഇവിടെ മൊത്തത്തിൽ വരുന്ന പവർ എന്ന് പറയുന്നത് എന്താണ്? സ്ലിപ്പ് ഇൻറ്റു പി ജി ആണ് വരുന്ന പവർ. 5 അല്ലാട്ടോ, സ്ലിപ്പ് ആണ്. സ്ലിപ്പ് ഇൻറ്റു പി ജി ആണ് വരുന്ന പവർ. അപ്പൊ നമുക്ക് അറിയാം നമ്മുടെ മോട്ടർ നോർമലി ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്തായിരിക്കും? ലോ വാല്യൂസോ സ്ലിപ്പിലായിരിക്കും. അതായത് റേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷനിൽ സ്പീഡ് വളരെ കൂടുതലായിരിക്കും, അപ്പോൾ സ്ലിപ്പിന്റെ വാല്യൂ വളരെ കുറവായിരിക്കും അല്ലെ. അപ്പോ നമുക്ക് എസ് ഇൻറ്റു പി ജി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സ്ലിപ്പിന്റെ വാല്യൂ കുറവാണെങ്കിൽ എസ് ഇൻറ്റു പി ജി എന്തായിരിക്കും? കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഡയോഡ് ബ്രിഡ്ജ് റെക്ടിഫയറിന്റെ ഡയോഡിന്റെയും അതേപോലെ സ്വിച്ചിന്റെ ഒക്കെ റേറ്റിംഗ്സ് എന്ത് മതി? ഈ എസ് പി ജി എന്നുള്ള റേറ്റിംഗിന് മതി. അതുകൊണ്ട് തന്നെ അത് എക്കണോമിക്കലായിട്ട് നമുക്ക് ഉണ്ടാക്കാനും കഴിയും. പക്ഷേ ഇവിടെ ഒരു കുഴപ്പം വരുന്നുണ്ട്. എന്താണ്? സ്റ്റാർട്ടിംഗിലുള്ള സമയത്ത് എസിന്റെ വാല്യൂ എന്താ വരുമോ? എസ് ഈക്വൾ ടു 1. അതായത് എയർ ഗ്യാപ്പ് പവർ എന്താണോ ആ പവർ മൊത്തത്തിൽ ഈ സർക്യൂട്ടിന്റെ അക്രോസ് വരും ഇല്ലേ. അപ്പൊ നമുക്ക് ഈ ഒരു എക്കണോമിക്കലായിട്ട് ഈ സംഭവം ഉണ്ടാക്കണമെങ്കിൽ, അതായത് ഈ സ്റ്റാറ്റിക് റോട്ടർ റെസിസ്റ്റൻസ് കൺട്രോൾ സർക്യൂട്ട് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യണം. എന്താണ്? സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്വിച്ചിനെ, ഈ ഒരു സർക്യൂട്ട് നമുക്കിവിടെ ബൈപ്പാസ് ചെയ്ത് കളയണം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ആൾട്ടർനേറ്റ് അറേഞ്ച്മെന്റ് യൂസ് ചെയ്യുന്നത്. ഇതാണ് സർക്യൂട്ട് അറേഞ്ച്മെന്റ് ടു റെഡ്യൂസ് ദ പവർ റിക്വയർമെന്റ്സ് ഓഫ് ഡയോഡ്സ് ആൻഡ് സ്വിച്ചസ്. അതായത് സ്റ്റാർട്ടിംഗിൽ നിങ്ങൾ നോക്കിയേ, നമ്മൾ എന്താ ചെയ്യണത്? സ്റ്റാർട്ടിംഗിൽ നമ്മളിവിടെ ഒരു സ്വിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ബൈപ്പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ സ്റ്റാർട്ടിംഗിൽ ഞാൻ ഈ സ്വിച്ചിന് എന്ത് ചെയ്യുന്നു? ഓൺ ചെയ്യുന്നു. ഈ സ്വിച്ചിന് ഓൺ ചെയ്താൽ എന്താ സംഭവിക്കുക?
സ്ലിപ് റിംഗ്സിനെ നമ്മൾ ഈ സർക്യൂട്ട് ഇവിടെ ഇൻക്ലൂഡ് ആവോ ഇല്ല, അത് നമ്മൾ ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഈ സർക്യൂട്ട് ഇവിടെ ഇൻക്ലൂഡ് ആവില്ല. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഈ സ്വിച്ചിനെ ഓൺ ചെയ്യുന്നു, അത്യാവശ്യം സ്പീഡ് മോട്ടർ അറ്റൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ സ്പീഡ് എന്ത് ചെയ്യുന്നു, ഓഫ് ചെയ്യുന്നു. ആ സ്വിച്ചിനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എന്താ സംഭവിക്കുള്ളൂ, നമ്മുടെ ഈ ഡയോഡ് ബ്രിഡ്ജ് റെക്ടിഫയറും സ്വിച്ചും ഒക്കെ ഇവിടെ ഇൻക്ലൂഡ് ആവുള്ളൂ, ഈ മൊത്തത്തിലുള്ള സർക്യൂട്ടിലേക്ക് ഇൻക്ലൂഡ് ആവുള്ളൂ. കാരണം നമുക്ക് സ്പീഡ് കൺട്രോൾ എന്തെങ്കിലും മതി, കുറച്ച് സ്പീഡ് അറ്റൈൻ ചെയ്തതിന് ശേഷം മതി സ്പീഡ് കൺട്രോൾ. അപ്പൊ സ്റ്റാർട്ടിംഗ് കണ്ടീഷനിൽ എസ് ഈക്വൾ ടു വൺ അല്ലെങ്കിൽ ഹൈ വാല്യൂസ് ഓഫ് സ്ലിപ്പിൽ നമ്മൾ എസ് ഇൻറ്റു പി ജി വളരെ കൂടുതലായിരിക്കും. ആ കൂടുതലുള്ള വാല്യൂ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റാർട്ടിംഗ് കണ്ടീഷനിൽ നമ്മുടെ സ്ലിപ്പ് റിംഗിനെ, ഇൻഡക്ഷൻ മോട്ടോറിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു സ്വിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഷോർട്ട് ചെയ്യുന്നു. സോ ദാറ്റ് നമുക്ക് ഈ ഇതിൽ സർക്യൂട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള ഡയോഡിൻ്റെയും സ്വിച്ചിൻ്റെ ഒക്കെ റേറ്റിംഗ്സും എന്തെങ്കിലും മതി, ചെറിയൊരു പവർ റേറ്റിംഗ് മതി, അപ്പൊ നമുക്ക് അതിനെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും സാധിക്കും. ഓക്കെ, മനസ്സിലായെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്, ഒരു സ്റ്റാറ്റിക് റോട്ടർ റെസിസ്റ്റൻസ് കൺട്രോൾ ഓഫ് ഇൻഡക്ഷൻ മോട്ടറിനെ പറ്റി പഠിച്ചു, പിന്നെ അതിന്റെ സർക്യൂട്ട് സ്പീഡ് ടോർക്ക് ക്യാരക്ടറിസ്റ്റിക്സും ആവറേജ് വാല്യൂ ഓഫ് റെസിസ്റ്റൻസിനെ ഡിറൈവ് ചെയ്തു, അതിന്റെ ആൾട്ടർനേറ്റ് അറേഞ്ച്മെന്റ് ഫോർ റെഡ്യൂസിംഗ് ദ പവർ റിക്വയർമെന്റ്സും ഓഫ് ഡയോഡ്സ് ആൻഡ് സ്വിച്ചസ് ഇതും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഓക്കെ, സോ താങ്ക് യു സ്റ്റുഡൻസ്. സോ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഒരു ലെക്ചറായിട്ട് മീറ്റ് ചെയ്യാം. താങ്ക് യു.